हेलो फ्रेंड्स फोटक वॉइस वीडियो स्वागत ट्यून आप ओपन चो डक्ट नाम गलरी गलरी फोटो सेलक्ट आ फोटो ऑटोमाटिकली नम्बर फेस कट्टी का ओके बटन अल क्लिक अब नम्बर फोटो इवे का प्रोसेसिंग नमुक का साधिकवे ഇവിടെ നമ്മുടെ ഫോട്ടോ കാർട്ടൂൺ ആയിട്ടുണ്ട് ഇത് പേഡ് വെർഷൻ ഒന്നുമല്ല എന്നാൽ പേഡ് ചെയ്ത് ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ ഉപയോഗിക്കാം മുകളിൽ കാണുന്ന ഒരു ആരോ മാർക്ക് ഉണ്ട് അവിടെ ക്ലിക്ക് ചെയ്യുക അവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് തികച്ചും ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് അപ്പോൾ ഒരു ആഡ് വരും ആ ആഡ് മുകളിൽ കാണുന്ന ഇൻഡ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ആഡ് ക്ലോസ് ആയി പോകുന്നത് അതായത് ഈ ഫോട്ടോ സേവ് ചെയ്യാൻ വേണ്ടി നമ്മൾ അപ്ലൈ എന്ന് ക്ലിക്ക് ചെയ്യുക അപ്ലൈ എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ താഴെ ഭാഗത്ത് കാണുന്ന സേവ് എന്നൊരു ബട്ടൺ കാണാം ആ സേവ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഈ ഫോട്ടോസ് നമ്മുടെ ഗാലറിയിലോട്ട് സേവ് ആവുന്നതായിരിക്കും इन अच्छे ना फिस्ड और आप्लिकेशन यूस इतर इंटरफेस नमुक का मिल स्किप ऑप्शन का क्लिक का विंडोल प्लस क्लिक एडिट फोटोस ऑप्शन वरिदान अवे ना गलोट ओपन वर अल नमक बैकग्राउंड इमेज सेलक्ट आवश्यु इमेज नाम डिस्क्रिप्शन बॉक्स नल्कि भागते स्क्रॉल अवे ആഡ് ഫോട്ടോസ് എന്നൊരു ഓപ്ഷൻ കാണാം അവിടെ ക്ലിക്ക് ചെയ്യുക ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഡയറക്റ്റ് ഗാലറിയിലോട്ട് പോകും ഗാലറിയിൽ നിന്ന് ഇതുപോലെ ഒരു പിക്ചർ അവൈലബിൾ ആണ് ഈ പിക്ചർ നമ്മൾ ബോക്സിൽ നൽകിയിട്ടുണ്ട് അവിടെ താഴെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് ഈ ഫോട്ടോസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെ പൊസിഷനൊക്കെ കറക്റ്റാക്കി വെക്കുക അതിനുശേഷം താഴെ ഭാഗത്ത് വീണ്ടും ആഡ് ഫോട്ടോസ് എന്ന ഓപ്ഷൻ വീണ്ടും സെലക്ട് ചെയ്യുക വീണ്ടും നമ്മൾ ഗാലറിയിലോട്ട് പോകും ഗാലറിയിൽ നമ്മൾ മുന്നേ ചെയ്ത് വെച്ചിരുന്ന ആ എഡിൻ്റെ ഫോട്ടോസ് സെലക്ട് ചെയ്യുക ഈ ഫോട്ടോസ് നമുക്ക് താഴെ സ്ക്രോൾ ചെയ്യുമ്പോൾ കട്ട് ഔട്ട് എന്നൊരു ഓപ്ഷൻ അവിടെ താഴെ കാണാം കട്ട് ഔട്ടിൽ ഏതെങ്കിലും ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക താഴെയുള്ള എന്നിട്ട് നമ്മുടെ വേണ്ട സ്പേസിൻ്റെ ഭാഗം മാത്രം ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്തെടുക്കാവുന്നതാണ് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന ആരോ മാർക്ക് ഉണ്ടല്ലോ അതിൽ ക്ലിക്ക് ചെയ്യുക അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോ ലോഡായി ഇതുപോലെ കാണാം ഇവിടെ നമ്മുടെ കണ്ണിൽ മാത്രം വൈറ്റ് കാണുന്നുണ്ട് സൈഡിൽ കാണുന്ന ബ്രഷ് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് അതും കൂടി റെഡ് കളർ ഫില്ല് ചെയ്യുക അതിനുശേഷം സേവ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക ഹെഡ് ഇവിടെ കറക്റ്റ് കട്ട് ചെയ്ത് വന്നിട്ടുണ്ട് ഇനി നമ്മൾ ആദ്യം കൊണ്ടുവന്ന് വെച്ച പിക്ചറിലോട്ട് ഈ പിക്ചർ കറക്റ്റ് മാച്ചിങ് ആവുന്ന രീതിയിൽ തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ് രണ്ട് ഭാഗവും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റ് വെക്കാവുന്നതാണ് അപ്പോൾ ഏകദേശം നമ്മളിവിടെ കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അതിനുശേഷം നമ്മൾ മുകളിൽ കാണുന്ന ടിക്ക് ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഗാലറി എന്ന ഓപ്ഷൻ കാണാം അതിൽ ഗാലറി ഓപ്ഷൻ സെലക്ട് ചെയ്യുക അപ്പോൾ നമ്മൾ ഫോട്ടോസ് ഇവിടെ സേവ് ആയിട്ടുണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്